ഇന്ന് നമ്മുടെ ശിവരാത്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ശ്രദ്ധിച്ചോ, അത് ഞാൻ പറയാം. പക്ഷേ അതിനേക്കാൾ ഉപരി എനിക്കിന്ന് അത്ഭുതം തോന്നുന്ന ഒരു കാര്യം, ചിലപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു ദിവസത്തിന് മറ്റേതെങ്കിലും രീതിയിൽ എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതുപോലെയുള്ളതായിരിക്കും അന്നത്തെ എൻ്റെ വായനയിൽ വന്ന് പെടുന്നത്. പക്ഷെ ഇന്നത് പെടുകയായിരുന്നില്ല. ഞാനിങ്ങനെ നോക്കി ഓമനിച്ച് മൊത്തമായി വായിക്കാനായിട്ട് ഒരു ഒട്ടും ആരും ശല്യപ്പെടുത്താത്ത സമയം നോക്കി വെച്ച ഒരു ദിവസമാണ് ആ ഇന്ന്. ഇന്ന് തന്നെ ആവണം ഈ ബൃഹത് ഗ്രന്ഥം അല്ലെങ്കിൽ നോവല് സമഗ്രമായിട്ടുള്ള പുനർവായനയ്ക്കായിട്ട് എൻ്റെ കയ്യിൽ എത്തേണ്ടത് എന്നത് ഒരു നിയോഗം തന്നെയാണെന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. ഘാതകനെ കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി കെ ആർ മീരയുടെ പുതിയ ഏറ്റവും പുതിയ നോവൽ. തൃശ്ശൂർ കരൺ ബുക്സ് പ്രസിദ്ധീകരിച്ച 568 പേജുകളോളം പടർന്നു കിടക്കുന്ന, അതിനെക്കുറിച്ച് വർത്തമാനകാലത്തെ മികച്ച നിരൂപകനും പത്രപ്രവർത്തകനും ഒക്കെ ആയ പി കെ രാജശേഖരൻ അദ്ദേഹം ആമുഖത്തിൽ ഘാതകനെക്കുറിച്ച് ഒന്ന് പറഞ്ഞിരിക്കുന്നത് വായിക്കട്ടെ. അതിങ്ങനെയാണ്. സത്യപ്രിയയുടെ ആത്മകഥാ നിർമ്മാണ വൃത്താന്തമാണ് ഘാതകൻ. ധനാർത്ഥിയും അധികാരാർത്ഥിയും ഉത്കർഷാർത്ഥിയും ദുഷ്ടഭൂതകാലത്തിൻ്റെ ഭ്രൂണത്തെ ഗർഭത്തിലേ നുള്ളി ഭരണിയിലടച്ചു സൂക്ഷിക്കുന്ന പിതൃരൂപങ്ങളുടെ പുരുഷാധിപത്യവും ചേർന്ന ഈ രാഷ്ട്രചരിത്രത്തിൽ സത്യവും പെൺസത്വവും വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന ഇരയും അപസാത്മകയുമാണ് സത്യപ്രിയ. അവളിൽ നാം സമകാലിക ഇന്ത്യൻ രാഷ്ട്രത്തിലെ സ്ത്രീയെ വായിക്കുന്നു. വ്യക്തിബന്ധങ്ങൾ കൊണ്ട് എന്നതുപോലെ രാഷ്ട്രം കൊണ്ടും മുറിവേറ്റ പൗരശരീരമാണ് അവൾ. അതെങ്ങനെയെന്ന് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ നോവൽ വായിക്കുക തന്നെ വേണം. ഇനി ഒരു കുറച്ചുകൂടെ ഇതിൽ, ഈ ഒരു കുറച്ച് നീണ്ട ഒരു ആമുഖമാണിത്, അതിൽ കുറച്ചുകൂടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുറച്ച് കാര്യം കൂടി വായിക്കാം. അതായത് ഈ ഇവിടെ അന്വേഷണത്തിൻ്റെ കഥയാണെന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായിട്ടാണല്ലോ. അത് ഇതെല്ലാം കൂടി ചേർന്നിട്ട്, അതായത് മരണമടഞ്ഞ അച്ഛന് അജ്ഞാതയായ മറ്റൊരു സ്ത്രീയിൽ ജനിക്കുന്ന മകളിലേക്ക് നീങ്ങുന്ന ഈ അന്വേഷണം, അച്ഛനമ്മമാരുടെ വിജാതീയ വിവാഹം സൃഷ്ടിച്ച ജാതി സ്പർദ്ധയിലേക്കും ഇണങ്ങരുടെയും ചങ്ങാതിമാരുടെയും എല്ലാം പ്രേമത്തിൻ്റെയും പകയുടെയും ഇരുൾ ലോകത്തിലേക്കും പടർന്ന് സത്യപ്രിയയുടെ ആത്മാന്വേഷണം തന്നെയായി മാറുന്നു. വർത്തമാനകാലത്തെ കുഴപ്പം പിടിച്ച ഭൂതകാലവുമായി ബന്ധപ്പെടുത്തി പുനഃസ്മരണയ്ക്ക് വിധേയമാകിക്കൊണ്ടുള്ള തുടർച്ചയ്ക്കും ഇടർച്ചയ്ക്കുമിടയിലെ ഈ കറങ്ങിത്തിരിയൽ സത്യം, സ്വത്വം, മൂല്യം, യാഥാർത്ഥ്യം, ഭൂതം, വർത്തമാനം, ഘാതകൻ, പണം, രക്തബന്ധം, പക, ജാതി, പെൺജീവിതം, ലൈംഗികത, വ്യാപാര വ്യവസായങ്ങൾ, ആധ്യാത്മിക രാഷ്ട്രീയ തട്ടിപ്പുകൾ തുടങ്ങിയവയെ അവ നിർമ്മിക്കുന്നു. ഹതിമുമ്പാർന്ന തഴമ്പിലേറ്റ ആത്മാവിൻ്റെ അജ്ഞാതത്തെ അഭിമുഖീകരിക്കാനുള്ള കുറ്റാന്വേഷണം, അങ്ങനെ ക്ഷതസ്മൃതികളിലൂടെയുള്ള ആത്മാന്വേഷണവും രാഷ്ട്രീയമായ സത്യാന്വേഷണവുമായിത്തീരുന്നു. ഓർമ്മയും ആഖ്യാനകവും സ്വത്വവും ഇഴപിരിക്കാതെ നിൽക്കുന്ന ഈ കഥാഖ്യാന രീതിയെ ക്ഷതയാഥാതത്യമെന്നും വിളിക്കാം. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിക്കനുസരിച്ച് ആയിരിക്കും നിങ്ങളത് ഇതെന്താണെന്ന് പെട്ടെന്ന് ചോദിക്കരുത്. കാരണം ആ നോവലിനെ അതിൻ്റേതായ ഗൗരവത്തിൽ വിലയിരുത്താനായിട്ട് അങ്ങനെ തന്നെ പറ്റുള്ളൂ. ഒന്നും കൂടി കേട്ടു നോക്കോളൂ. ഇപ്പം മീരയെ വായിക്കുക എന്നത് മറക്കാനാവാത്ത ഒരു യാത്ര തന്നെയാണ്. അത് അമ്പരപ്പിക്കുന്ന ഭാഷാപ്രയോഗങ്ങളിലൂടെ, മുൻപ് കേൾക്കാത്ത ഉപമ, അതാണ് ഏറ്റവും ഉപമയും ഹാസ്യവും. ചില നേരത്തെ ചിരി കാണണ, ഓരോ കഥാപാത്രങ്ങളുടെ പരിഹാസം അത് വായിച്ചറിയണം. ഞാൻ ഒറ്റ ഉദാഹരണം ഒരു ഉപമയെക്കുറിച്ച് പറയാം. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉപമ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരണഭയം ഒരു ലോഹച്ചൂളയാണ്. എത്ര കഠിനമായ ഹൃദയത്തെയും അത് ഉരുക്കും. സമയം അധികരിക്കും തോറും വ്യക്തിത്വം മാറിമറിയും. ഒരാളും പിന്നീട് അതേ ആളായി തുടരാനാകാതെ അലയും. സോഷ്യലിസ്റ്റ് ക്യാപിറ്റലിസ്റ്റാവും, ക്യാപിറ്റലിസ്റ്റ് കമ്മ്യൂണലിസ്റ്റാവും, കമ്മ്യൂണലിസ്റ്റ് ടെററിസ്റ്റാവും, ടെററിസ്റ്റ് സ്പിരിച്വലിസ്റ്റാവും, സ്പിരിച്വലിസ്റ്റ് കോർപ്പറേറ്റാവും. കറക്റ്റ് അല്ലേ? നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്കറിയാം അതിൻ്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന്. കാരണം നമ്മളെല്ലാവരും തന്നെ പല പല മാറ്റങ്ങളിലേക്ക് കടന്നു പോയ ഒരു കാലമാണ് നമ്മളുടെ മുന്നിൽ, നമ്മുടെ കൺമുന്നിലുള്ളത്. ഇനി അതിനെക്കുറിച്ചും പറയാതെ കുറച്ചും കൂടി മറ്റൊരു ഇതിൽ പറയാണ്. മീര തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി മീരയുടെയും കൂടെ അനുഭവം രസം. അത് മരണഭീതിയല്ല, മീര എഴുതുമ്പോൾ തന്നെ മീര മറ്റൊരാളാകുമെന്നാണ് മീര പറഞ്ഞിരിക്കുന്നത്. അതായത് മീര ആരാചാര്യയെക്കുറിച്ച് എൻ്റെ എഴുത്തിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. മീര പറയുന്നത്, അങ്ങനെ ഇന്നെ ഒരു നോവൽ എഴുതുമ്പോൾ ഇതെന്താവും എന്നൊന്നും ഒരു ധാരണയില്ല. എത്ര ചാപ്റ്ററാകും, ഇത് ഒരു പക്ഷിയുടെ കുഞ്ഞിൻ്റെ മുട്ടയാണോ, ഇതൊരു കുഞ്ഞു പക്ഷിയായിട്ടാണോ വിരിഞ്ഞു വരിക, അതൊരു വലിയ ഡ്രാഗണായിട്ടാണോ വിരിഞ്ഞു വരിക, അങ്ങനെയൊന്നും അറിയാതെ ആരാച്ചാര് എഴുതാനിരുന്നപ്പോൾ മീര പറയാണ്, മീര എഴുതുന്ന ആൾ വേറൊരാളായിപ്പോയി. ഇതുവരെ ഉണ്ടായിരുന്ന മീര ഇല്ല, ഇത് വേറൊരു മീരയാണ്, ഒരു സോംബി മീര,
ഒട്ടും ഇത് ഈ നമ്മുടെ വർത്തമാനകാലത്തെ ഒന്നും അറിയാത്ത ഒരു മീരയായിപ്പോയി മീര എഴുതുമ്പോൾ ഒന്ന്. ഇനി നമ്മളിലേക്ക് തിരിച്ചു വരാം. ഘാതകൻ നിങ്ങൾ വായിക്കുക, മനോഹരമായ ആഖ്യാനാണ്. നമ്മളെടുത്തു കഴിഞ്ഞാൽ അത് തീർക്കാണ്ട് വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്നെ പോലെ തന്നെ സമയം കണ്ടുപിടിച്ചിട്ട് വായിക്കാനിരിക്കുന്നതാണ് നല്ലതല്ലേ? നിങ്ങൾ മറ്റൊരാളായി തീരുകയും അതേപോലെ സമാധാനമായി നടന്നു നിന്ന കുടുംബജീവിതത്തിൽ എനിക്ക് പുസ്തകം വായിക്കണ്ടേ എന്ന ഗർജനങ്ങളൊക്കെ എൻ്റെ അനുഭവം കൂടിയാണ് പറയുന്നത്, അങ്ങനെ ആയിത്തീരുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളത് വായിക്കുമ്പോൾ അതിനകത്ത് വേറെ ആരും കടന്നു വരാതിരിക്കാമെന്ന് അത്ര സമയം കണ്ടെത്തി വായിക്കുക. ഇനി ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമുക്കൊരു പ്രത്യേകമുള്ള ദിവസമാണ്. ഇന്ന് എത്രാമത്തെ ശുഭരാത്രിയാണെന്ന് ശ്രദ്ധിച്ചോ? 365. അതായത് ഒരു വർഷത്തോളം ആകുന്നു ഈ ശുഭരാത്രി നമ്മൾ അന്യോന്യം പങ്കുവയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇത് ബീര എഴുതിയതുപോലെ തന്നെയാണ്. ഇത് എവിടെ വരെ പോകുന്നോ, ഇത് എന്ത് പക്ഷികുഞ്ഞിൻ്റെ മുട്ടയാണെന്നോ ഒന്നും അറിയാതെ, ഒരു മുന്നൊരുക്കവും ഇല്ലാതെ പെട്ടെന്ന് തുടങ്ങിയ ഒരു കാര്യമായിരുന്നു ശിവരാത്രി. അത് സത്യത്തിൽ ഒരു 1-2 മാസം കൊണ്ട് കൊറോണയൊക്കെ പോകും, ലോക്ക്ഡൗണും ഒക്കെ പോകും, മനുഷ്യർ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് പോകും എന്നൊക്കെ ഓർത്താണ് തുടങ്ങിയത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഒരു വർഷമല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനും കുറച്ച് നാൾ ഒരു ആശുപത്രി ജീവിതമൊക്കെ ആയിട്ട് ഒരു 10-20 ദിവസത്തേക്ക് ശിവരാത്രി മുടങ്ങിയിട്ടുണ്ട്. അല്ലായിരുന്നെങ്കിൽ ഇതിന് മുമ്പ് തന്നെ ഇത് 365 ആയേനെ. എന്തായാലും ഇത്ര അധികം നാൾ ഇത് നീളുമെന്ന് യാതൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. ഇന്ന് ഞാനിരുന്ന് ഓരോ ശുഭരാത്രിയും നോക്കുകയായിരുന്നു. ഇതിലേക്കാണ് സഞ്ചരിച്ചത്, എന്തൊക്കെയാണ് പങ്കുവച്ചത് എൻ്റെ ഈ കഴിഞ്ഞ 1 വർഷത്തെ ജീവിതം. അത് നമ്മളൊരു ഡയറി എഴുതുകയാണ് എന്താ, ഇന്ന് കോട്ടയത്തിന് പോയി, അല്ലെങ്കിൽ ഇന്നത് വാങ്ങി, അല്ലെങ്കിൽ ഇന്ന ആളെ കണ്ടു എന്നൊക്കെയല്ലേ. അങ്ങനെയല്ല, എൻ്റെ ആന്തരിക ജീവിതം തന്നെ വളരെ സൂക്ഷ്മമായി കുറിച്ചിടുന്ന ഒരു ശുഭരാത്രി ലോകം, അതെനിക്ക് സ്വന്തമാക്കാനായിട്ട് ഒപ്പം നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ശുഭരാത്രി 1 വർഷം തികയുന്ന ഈ വേളയിൽ നന്ദി എന്നൊരു വാക്ക് മാത്രമാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഒരുപാട് കൂട്ടുകാരെ കിട്ടി, ഒരുപാട് പേരുമായിട്ട് ഒത്തിരി അടുപ്പങ്ങളുണ്ടായി. ശുഭരാത്രി എനിക്ക് ശരിക്കും ഒരു പുതിയ ജീവിതം തന്നെയാണ്. മീര പറയുന്നത് പോലെ ശുഭരാത്രി പറയുമ്പോൾ, അല്ലെങ്കിൽ ശുഭരാത്രിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരു വേറൊരാളായി തന്നെ ഞാൻ മാറും പോലെ എനിക്ക് തോന്നുന്നു. നന്ദി, ശുഭരാത്രി.